സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോം, ഊട്ടി റോഡ്, എടക്കര, മലപ്പുറം. ഫോൺ 0493127526 നാടിന്റെ മനസാക്ഷിയെ നൊമ്പരക്കടലിലാക്കിയ കവളപ്പാറ ദുരന്ത ഭൂമിയിൽ നിന്നും ഉള്ളുലയ്ക്കുന്ന ദുരിതങ്ങൾ പങ്കുവച്ച് പിഞ്ചോമനകൾ. ഞെട്ടിക്കുളത്തെ പുനരധിവാസ ഗ്രാമത്തിലെ 24 കുടുംബങ്ങളിലെ കുരുന്നു മക്കളാണ് തങ്ങളുടെ സങ്കടങ്ങൾ ചരട് പൊട്ടിച്ച് മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്ക് കത്തെഴുതിയത്. PV അൻവർ MLA ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാൻ പണം പിരിച്ചു നൽകിയ തങ്ങളോട് ഒരാശ്വാസവാക്ക് പറയാൻ പോലും അദ്ദേഹം സ്ഥലത്തെത്തിയില്ല എന്നും കുട്ടികൾ പറയുന്നു. തൊണ്ട നനയ്ക്കാൻ പോലും വെള്ളമില്ലാത്ത ദുരവസ്ഥ കുട്ടികൾ കത്തിലൂടെ വിവരിക്കുന്നു. 24 കുടുംബങ്ങൾക്കും കൂടിയുള്ള ഒരേ ഒരു കിണർ വറ്റിവരണ്ടു. കുടിവെള്ളത്തിനായി ദൂരസ്ഥലങ്ങളിലേക്കുള്ള യാത്ര ദുഷ്കരമാണ്. തലച്ചുമടായെത്തിക്കുന്ന വെള്ളം കുളിക്കാനോ കുടിക്കാനോ മറ്റു പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും തികയാറില്ലെന്നും കുട്ടികൾ സാക്ഷ്യപ്പെടുത്തുന്നു. പുനരധിവാസ ഗ്രാമത്തിലേക്കുള്ള റോഡ് ഇക്കഴിഞ്ഞ ദിവസം പെയ്ത വേനൽ മഴയിൽ തകർന്നതും തങ്ങളുടെ ദുരിതം ഇരട്ടിയാക്കിയെന്നും കുട്ടികൾ പറയുന്നു. തങ്ങളുടെ മാതാപിതാക്കളുടെ ദുരവസ്ഥ കാണുമ്പോൾ എന്തിനാണ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് തോന്നിപ്പോകുന്നു എന്ന ചിന്തോദ്ദീപകമായ ആശങ്ക കുട്ടികൾ കത്തിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. 24 കുടുംബങ്ങൾ ചേർന്ന് പഞ്ചായത്തിന് റോഡിനും കിണറിനുമായി 24 സെന്റ് സ്ഥലം രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുണ്ട്. അധികാരികൾ റോഡും കിണറും നിർമ്മിക്കാനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും കുട്ടികൾ അഭ്യർത്ഥിക്കുന്നു. മലയോരം ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത പ്രകൃതി ദുരന്തം പെയ്തിറങ്ങിയിട്ട് 3 വർഷം പിന്നിട്ടിട്ടും ദുരിതത്തിനറുതി വരുത്താൻ അധികൃതർക്കായില്ല. പോത്തുകല്ല് മുസ്ലിം പള്ളി ഓഡിറ്റോറിയത്തിൽ 36 കുടുംബങ്ങൾ ദുരിതം പേറി ജീവിക്കുന്നു. പോത്തുകല്ല് കവളപ്പാറയിൽ 59 മനുഷ്യജീവനുകളാണ് ഉടലോടെ പച്ച മണ്ണിനടിയിലേക്ക് ആണ്ടുപോയത്. പുത്തപ്പൻമല നെടുകെ പിളർന്ന് ഒഴുകിപ്പറന്ന ചെമ്മൺ കുനയിൽ ഇപ്പോഴും 11 പേർ അന്ത്യവിശ്രമത്തിലാണ്. ദുരിതബാധിതർക്കായി കെട്ടിപ്പൊക്കിയ ഒറ്റപ്പെട്ട പുനരധിവാസ ഗ്രാമങ്ങളിലെങ്കിലും നിലവിളി ഉയർന്നുണ്ട്. അധികാര ശ്രേണിയിലുള്ളവർ AC കാറിന്റെ ശീതളിമയിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങണമെന്നാണ് ഓരോ ഗ്രാമവാസിയുടെയും മനസ്സ് മന്ത്രിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, എടക്കര. മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.